സന്തോഷ് കുറേ മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട് സാർ. ഫാസിൽ സാറ് വിളിച്ചിട്ട് അപ്ലോസ് ചെയ്ത് ആ ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ട സമയത്ത് എന്നോളം സന്തോഷിച്ച അല്ലെങ്കിൽ എന്നേക്കാൾ ഉപരി സന്തോഷിച്ച ആ സമയത്ത് എനിക്ക് അഞ്ജൂസ് ഉണ്ടായിരുന്നു, സെറീന ഉണ്ടായിരുന്നു. ആ ഒരു മൊമെൻ്റ് എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. പിന്നെ ഞാൻ ജയിലിലോട്ട് പോയ സമയത്ത് ഞാനും ജുനൈസും ജയിലിലായിരുന്നു. അപ്പോൾ മോർണിംഗ് പാട്ടിട്ട സമയത്ത് അഞ്ജൂസും സെറീനയും ജയിലിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് എനിക്ക് ഓപ്പോസിറ്റായിട്ട് നിന്ന് ഡാൻസ് ചെയ്തു. അത് ഞാൻ എപ്പോഴും ആലോചിക്കുന്നൊരു സംഭവമാണ്. അവർക്ക് വേണമെങ്കിൽ അപ്പുറത്ത് മിറർ നോക്കി ഡാൻസ് ചെയ്യായിരുന്നു, പക്ഷെ ഞാൻ ജയിലിലായതുകൊണ്ട് എൻ്റെ ഫ്രണ്ടിൽ രണ്ടുപേരും ഓപ്പോസിറ്റായിട്ട് ഡാൻസ് ചെയ്തു. അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നിയൊരു അഭിമാനമുണ്ട്, എന്തുണ്ടോ ഇല്ലേ എനിക്ക് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുണ്ടെന്ന് തോന്നിയൊരു അഭിമാനം ഉണ്ടായിരുന്നു. അതാണ് സർ ആലോചിക്കുമ്പോൾ പെട്ടെന്ന് സന്തോഷത്തിൻ്റെ, പിന്നെയും കുറേ സന്തോഷിക്കാനൊക്കെ ആയിട്ട് കുറേ മൊമെൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. സങ്കടപ്പെട്ടത് സെറീന സീക്രട്ട് റൂമിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശരിക്കും എനിക്ക് ഇങ്ങോട്ട് കൊണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ സെറീന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞത് അതും എനിക്ക് ഇങ്ങോട്ട് കൊണ്ടു. പിന്നെ വേറെ ആരും എന്നെ അങ്ങനെ വിഷമിപ്പിച്ചിട്ടില്ല. എനിക്ക് കൊണ്ടിട്ട് ഇല്ല പോയിട്ടില്ല സെറീന പോയിട്ടില്ല. കുറച്ച് ചോക്ലേറ്റ് കൊടുത്താൽ അവർ ശരിയാവും. ദുബായിൽ നിന്ന് കൊണ്ടുവന്ന ചോക്ലേറ്റ് അതൊന്നും ഏക്കത്തില്ല സാർ, എനിക്ക് ഇവിടെ തന്നെ ഉണ്ട്. രണ്ടുപേർക്കും ഉണ്ട്. അതായത് ജീവിതം എന്ന് പറയുന്നത് സന്തോഷവും സങ്കടവും എല്ലാം കൂടെ ചേർന്നതാണ്. നമ്മൾ ആ സങ്കടങ്ങളെ കുറച്ചിട്ടേ സന്തോഷം കൂട്ടാൻ ശ്രമിക്കൂ അല്ലേ? അങ്ങനെയല്ലേ വേണ്ടേ? അങ്ങനെയാണ് വേണ്ടത്. നോക്കാം അല്ലേ രനീഷ? നമ്മൾ വിചാരിക്കാത്ത കാര്യം പറയുമ്പോൾ അത് ഭയങ്കര പെയിൻഫുള്ളാ സാർ. എന്താണ് പറയാനുള്ളത് പറയൂ. കുറച്ച് ദിവസം മുന്നേ ഞാൻ ജുനൈസിനോട് ഒരു കാര്യം പറയണ്ട, അത് വീണ്ടും വീണ്ടും പറയണ്ട എന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ അവൾ എന്നെ സ്റ്റോപ്പ് ചെയ്തു. നീ ഇതിനെ കുറിച്ചാണ് പറയാൻ വരുന്നതെന്നുണ്ടെങ്കിൽ പറയണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ അതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ ഉണ്ടായപ്പോൾ സെറീന പറഞ്ഞു ഞാനത് ആൾക്കാരിലോട്ട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും പറയണമെന്ന്. അങ്ങനെ പറയുന്ന സെറീന കുറച്ച് ദിവസം മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാർ, ഞാനും ജുനൈസും തമ്മിൽ വഴക്കിടുന്നത് ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റഡ് കോണ്ടന്റ് പോലെ തോന്നുന്നു. പിന്നെ അതുപോലെ ഞാനും ശോഭേച്ചിയും കൂടെ ആ കാർ എൻഡ്യൂറൻസ് ടാസ്കിൻ്റെ ഇടയ്ക്കിൽ ഞാൻ സംസാരിച്ചപ്പോൾ എനിക്കൊരു നമ്പൂതിരിയുടെ ടോണ് വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ശരി, മറ്റാരും അല്ലല്ലോ പറയണത്, സെറീനയല്ലേ പറയുന്നത്. ഉറപ്പായിട്ടും നമ്മൾ കയറി വരണം എന്ന് ആലോചിക്കുന്നവരെ നമ്മളെ വിളിച്ചിരുത്തിയിട്ട് ഇതുപോലത്തെ നല്ല കാര്യങ്ങൾ പറയുള്ളൂ. അപ്പം ഞാൻ അതിൻ്റെ നല്ല വശം മനസ്സിലാക്കിയിട്ട് ഞാൻ അവൾക്ക് റീസൺസൊക്കെ പറയായിരുന്നു. അതേത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ പറഞ്ഞപ്പോൾ അവളത് പറയുകയാണ് ഞാനത് പ്രേക്ഷകരിലോട്ട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഞാനത് വീണ്ടും, ഞാൻ മനസ്സുകൊണ്ട് ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടുകാർ വന്നിട്ട് പറഞ്ഞു ഉള്ളത് തന്നെ, എൻ്റെ അണ്ണനും അമ്മയെല്ലാം ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു ദുബായ് ചോക്ലേറ്റ്സ് അധികം കഴിക്കേണ്ട നല്ലതല്ല എന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും ഞാൻ മൈൻഡിലോട്ട് എടുക്കില്ല, കാരണം എനിക്കറിയാം അവരാകെ ഒരു മണിക്കൂറത്തെ എപ്പിസോഡ് മാത്രമാണ് കാണുന്നത്, ഞാനാണ് ഇവിടെ ഉള്ളത്, ഞാൻ അതൊന്നും മൈൻഡിലോട്ട് എടുക്കില്ല. പക്ഷെ നെക്സ്റ്റ് ഡേ സെറീന ഇവിടെ ഇരുന്നിട്ട് അഖിലേട്ടൻ്റെ അടുത്ത് അതുപോലെ പറഞ്ഞു, എനിക്ക് ശരിക്കും കൊണ്ടു. പിന്നെ ബാക്കിലോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ഒരുപാട് ഹേർട്ട് ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് സാർ. നേരത്തെ എന്ന് പറഞ്ഞാൽ എൻ്റെ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് അവൾ എന്നേക്കാൾ നന്നായിട്ട് സന്തോഷിക്കുമായിരുന്നു. കഴിഞ്ഞ ലാസ്റ്റ് വീക്ക് ലാൽ സാർ ഒരു ഗെയിം തന്നിട്ടുണ്ടായിരുന്നു, അതിൽ 47 സെക്കൻഡിൽ ഞാൻ മാത്രമായിരുന്നു എല്ലാവരെയും ഔട്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സെറീന അത് പ്രസൻറ്റ് ചെയ്ത ടോൺ പോലും അഖിലേട്ടൻ്റെ ടീമിലെ ഒരു വ്യക്തി മാത്രമാണ്, 47 നേരത്തെ ഉണ്ടായിരുന്ന സെറീന അങ്ങനെയല്ല. റനീഷ എന്നുള്ള പേര് എവിടെ ഹൈലൈറ്റ് ചെയ്യാൻ കിട്ടിയോ അവിടെ അവൾ എൻ്റെ പേര് ഹൈലൈറ്റ് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഗ്യാസിൻ്റെ കോൺവെർസേഷൻ അത് അത്രയും വലിയ ഇഷ്യൂ ഒന്നും ആയിരുന്നില്ല, പക്ഷെ അത് വലിയൊരു ആർഗ്യുമെൻ്റായി. ഞാനും അപ്പം നിലവിളിച്ചു, അങ്ങനെയാണ് അതൊരു ഇഷ്യൂ ആയത്. പിന്നെ നാദറുടെ ഫാമിലി ഇവിടെ വന്നിരിക്കുമ്പോൾ സെറീന അവരെ ഭയങ്കര ചിരിച്ച് ഭയങ്കര സന്തോഷത്തോടെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ആരോ ജുനൈസോ മറ്റും ചോദിച്ചു സെറീന എന്താ ആലോചിച്ചിരിക്കണത്. അപ്പം ഞാൻ വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞു അവൾ അവളുടെ വീട്ടുകാർ വരുന്നത് ആലോചിച്ചിട്ടിരിക്കുന്ന. പക്ഷെ സെറീന മുഖത്ത് അടി തരുന്ന പോലെ എന്തോ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു, അത് നീ ആയിരിക്കുന്നോ? ഞാൻ ഇവിടെ സന്തോഷം ഞാൻ പറഞ്ഞത് ഞാൻ ഇവിടെ നല്ലപോലെ കൊള്ളുന്നുണ്ട്, കാരണം നീ മുന്നേ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല സാർ. ഇങ്ങനെയാണോ സംസാരിക്കണ്ടേ? ലൈക്ക് ഞാൻ ഷോക്ക്ഡ് ആണ് സാർ. ഇങ്ങനെയല്ല ലാൽ സാറിന്റെ ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കാം സാർ. എന്തേലും അപമര്യാദയായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്? പ്രോബ്ലം എന്താണെന്ന് അറിഞ്ഞാൽ നിങ്ങൾ അത് ഷോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കോൺവെർസേഷൻ, ഒരു സംസാരം.